ഹീലിംഗ് പ്രേയേഴ്സ് എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഈ രാത്രിയിൽ കർത്താവിൻ്റെ കാരുണ്യത്താൽ നമുക്ക് സൗഖ്യവും സംരക്ഷണവും സമാധാനവും ലഭിക്കുന്നതിന് ഈ പ്രാർത്ഥനയിൽ അവസാനം വരെ പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ കാരുണ്യം ഇന്ന് നമ്മെ അനുഗ്രഹിക്കുകയും നമ്മെ സഹായിക്കുകയും നമുക്ക് സമാധാനവും സംതൃപ്തിയും നൽകി സുഖമായ നിദ്ര നൽകി ഈ രാത്രിയിൽ നമ്മെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 63:1-11 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അങ്ങയെ തേടുന്നു. എൻ്റെ ആത്മാവ് അങ്ങയ്ക്കായി ദാഹിക്കുന്നു. ഉണങ്ങി വരണ്ട ഭൂമി എന്ന പോലെ എൻ്റെ ശരീരം അങ്ങയെ കാണാതെ തളരുന്നു. അങ്ങയുടെ ശക്തിയും മഹത്വവും ദർശിക്കാൻ ഞാൻ വിശുദ്ധ മന്ദിരത്തിൽ വന്നു. അങ്ങയുടെ കാരുണ്യം ജീവനേക്കാൾ കാമ്യമാണ്. എൻ്റെ അധരങ്ങൾ അങ്ങയെ സ്തുതിക്കും. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ അങ്ങയെ പുകഴ്ത്തും. ഞാൻ കൈകൾ ഉയർത്തി അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കും. കിടക്കയിൽ ഞാൻ അങ്ങയെ ഓർക്കുകയും രാത്രിയാമങ്ങളിൽ അങ്ങയെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ സംതൃപ്തി അടയുന്നു. എൻ്റെ അധരങ്ങൾ അങ്ങയ്ക്ക് ആനന്ദഗാനം ആലപിക്കും. അവിടുന്ന് എൻ്റെ സഹായമാണ്. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ ആനന്ദിക്കും. എൻ്റെ ആത്മാവ് അങ്ങയോടൊട്ടിച്ചേർന്നിരിക്കുന്നു. അങ്ങയുടെ വലത്ത് കൈ എന്നെ താങ്ങി നിർത്തുന്നു. എൻ്റെ ജീവൻ നശിപ്പിക്കാൻ നോക്കുന്നവർ ഭൂമിയുടെ അഗാധ ഗർത്തങ്ങളിൽ പതിക്കും. അവർ വാളിന് ഇരയാകും. അവർ കുറുനരികൾക്ക് ഭക്ഷണമാകും. എന്നാൽ രാജാവ് ദൈവത്തിൽ സന്തോഷിക്കും. അവിടുത്തെ നാമത്തിൽ സത്യം ചെയ്യുന്നവർ അഭിമാനം കൊള്ളും. നുണയരുടെ വായ് അടഞ്ഞുപോകും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ ആത്മാവ് അങ്ങയ്ക്ക് വേണ്ടി ദാഹിക്കുന്നു. കർത്താവേ, അങ്ങ് സമറിയാക്കാരി സ്ത്രീയോട് പറഞ്ഞതുപോലെ ആർക്കെങ്കിലും ദാഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കുവേൻ, ഞാൻ നിങ്ങൾക്ക് ജീവജലം നൽകി അനുഗ്രഹിക്കും. ദൈവമേ, ഈ ലോകത്തിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ചാലും ഞങ്ങളുടെ ഹൃദയം, ഞങ്ങളുടെ അന്തരാത്മാവ് ഒരിക്കലും സംതൃപ്തിപ്പെടുകയില്ല കർത്താവേ. എന്നാൽ അങ്ങ് നൽകുന്ന ജീവൻ്റെ ജലം കുടിച്ചാൽ, അങ്ങ് നൽകുന്ന അനുഗ്രഹങ്ങൾ ഞങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങൾ ഒരിക്കലും അസംതൃപ്തരാകുകയില്ല. അങ്ങയുടെ ജീവൻ്റെ ജലമായ പരിശുദ്ധാത്മാവിനാൽ ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ദൈവമേ, അങ്ങയുടെ മഹത്വവും ശക്തിയും ദർശിക്കുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. എന്തെന്നാൽ അങ്ങയുടെ കാരുണ്യം ജീവനേക്കാൾ കാമ്യമാണല്ലോ. കർത്താവേ, ഞങ്ങളുടെ അധരങ്ങൾ ഈ ലോകം മുഴുവനും അങ്ങയെ സ്തുതിക്കുവാൻ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും അങ്ങയെ പുകഴ്ത്തുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ഈ രാത്രിയിൽ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ അങ്ങയുടെ നാമത്തെക്കുറിച്ച് ധ്യാനിക്കുകയും അങ്ങയുടെ വചനങ്ങളെക്കുറിച്ച് ഓർക്കുകയും ചെയ്യുന്നു. ദൈവമേ, അങ്ങയുടെ കൽപ്പനകൾ എത്രയോ മഹത്തരമാണ്. അത് ജീവനേക്കാൾ കാമ്യമാണ്. ആകാശവും ഭൂമിയും കടന്നു പോയേക്കാം, എന്നാൽ അങ്ങയുടെ വചനം ഒരിക്കലും കടന്നു പോകുകയില്ല. എന്നേരവും നിലനിൽക്കുന്ന അങ്ങയുടെ വചനം ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് അയച്ച് ഞങ്ങൾക്ക് പരിപൂർണ സൗഖ്യവും സമാധാനവും നൽകി ഞങ്ങളെ സംരക്ഷിക്കണമേ. സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. ദൈവമേ, അങ്ങയുടെ സഹായമയച്ച് ഞങ്ങൾക്ക് ഓരോ നിമിഷവും ഞങ്ങൾക്ക് സംതൃപ്തി നൽകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള സഹായം ഞങ്ങൾക്ക് നൽകണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനയും ദുഃഖവും നിരാശയും എടുത്തുമാറ്റി മനസ്സിൻ്റെ നൊമ്പരങ്ങൾ ഓരോന്നും അവിടുന്ന് ഒപ്പിയെടുത്ത് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സൗഖ്യവും സമാധാനവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങയുടെ അനന്തമായ സ്നേഹം നുകരുവാൻ ഈ രാത്രിയിൽ
ഭാവിയിൽ ഈ പ്രാർത്ഥനയിലൂടെ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. ഈ പ്രാർത്ഥനയിലൂടെ അങ്ങ് വലിയ അത്ഭുതം നടത്തണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരീ സഹോദരന്മാരുടെ ഹൃദയത്തിൻ്റെ വേദനകളെ അവിടുന്ന് ഏറ്റെടുക്കണമേ. അവരിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കർത്താവേ അവരെ കൈപിടിച്ച് ഉയർത്തണമേ. അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ ആവശ്യങ്ങളെ അവിടുന്ന് അറിഞ്ഞ് അവരെ സഹായിക്കണമേ. ദൈവമേ, ഞങ്ങൾക്ക് അപ്രാപ്യമായ ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളെയും അവിടുത്തെ ശക്തമായ കരങ്ങൾ കൊണ്ട് നീക്കിക്കളഞ്ഞ് അങ്ങ് ഞങ്ങൾക്ക് വിജയവും മഹത്വവും അനുഗ്രഹവും നൽകണമേ. ഈ രാത്രിയിൽ അങ്ങയുടെ അനന്തമായ സ്നേഹവും സമാധാനവും കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. മുറിവേറ്റ ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് വെച്ച് കിട്ടണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാകുന്നു എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങളുടെ മുറിപ്പെട്ട ഹൃദയത്തെ ഈ രാത്രിയിൽ സൗഖ്യപ്പെടുത്തണമേ. ദൈവമേ, സകല ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ശത്രുക്കളുടെ നുണകളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങൾക്കെതിരെ നുണ പറഞ്ഞു വരുത്തിയ എല്ലാവരോടും ഈ രാത്രിയിൽ ഞങ്ങൾ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഞങ്ങൾ ക്ഷമിക്കുന്നു. ഞങ്ങൾക്കെതിരെ തിന്മ നിരൂപിച്ചവരിൽ നിന്നും ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവരിൽ നിന്നും ഞങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നവരോടും ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പരിപൂർണമായി ക്ഷമിക്കുന്നു. എന്തെന്നാൽ അങ്ങയിൽ ആശ്രയിക്കുന്നവർക്ക് ഒരിക്കലും കുറവുണ്ടാവുകയില്ല. അങ്ങയിൽ ആശ്രയിക്കുന്നവർ ഒരിക്കലും ലജ്ജിക്കാൻ ഇടയാക്കുകയില്ല എന്നരുളിച്ചത് ഈശോനാഥ. ആരൊക്കെ ഞങ്ങളുടെ സൗഭാഗ്യങ്ങളെ തട്ടിയെടുത്താലും ആരൊക്കെ ഞങ്ങളുടെ ജീവിതത്തിന് മുന്നോട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് തടസ്സമായി നിന്നാലും എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കർത്താവ് എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം എനിക്കൊരു നഷ്ടവും വരില്ല, എനിക്ക് ഒരു കുറവും വരില്ല എന്ന ഉറച്ച വിശ്വാസം കർത്താവെ ഈ രാത്രിയിൽ വർദ്ധിപ്പിച്ചു തരണമേ. അങ്ങയിലുള്ള ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഈശോയെ, സകല ദുഃഖവും വേദനയും നിരാശയും മറന്ന് ഈ രാത്രിയിൽ അങ്ങ് സുഖനിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവേ, മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം ഈ രാത്രിയിൽ കാത്തു സൂക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും അവിടുന്ന് കാത്തു സൂക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും ദൂരെയായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവർക്കെല്ലാവർക്കും സംരക്ഷണം നൽകി അനുഗ്രഹിക്കണമേ. ഇപ്പോൾ ഈ രാത്രിയിൽ യാത്രയിലായിരിക്കുന്ന എല്ലാ മക്കളെയും പ്രത്യേകം സംരക്ഷിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാം ഭയമകറ്റി ഒരു പുതിയ പ്രഭാതത്തെ വരവേൽക്കുവാനായി പുതിയ പ്രതീക്ഷയാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നിരാശ മാറ്റി അങ്ങയിൽ പ്രത്യാശ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഉറപ്പുള്ള ഒരു ഹൃദയത്തിൻ്റെ ഉടമകളാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ ശരീരത്തിൻ്റെ എല്ലാ അസ്വസ്ഥതകളും മറന്ന് എല്ലാ രോഗപീഠകളും മാറി കർത്താവേ സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ സമയം എല്ലാ രോഗികൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരുണ ഈ സമയം എല്ലാ രോഗികളെയും സ്പർശിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ വചനമയച്ച് സൗഖ്യദായകമായ അങ്ങയുടെ വചനമയച്ച് അങ്ങയുടെ കരുണയച്ച് ഈ സമയം എല്ലാ രോഗികളിലേക്കും കരുണ ചൊരിഞ്ഞ് അവരുടെ രോഗപീഠകളിൽ നിന്ന് അവരെ പരിപൂർണമായി മോചിപ്പിക്കണമേ. അവരുടെ കുറവുകളും പാപങ്ങളും ക്ഷമിച്ച് അവർക്ക് പരിപൂർണ ആരോഗ്യം നൽകി ജീവിതത്തിലേക്ക് അവരെ തിരികെ കൊണ്ടുവരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഒരു പുതിയ പ്രഭാതം കൂടി കാണിക്കുവാൻ ഞങ്ങളെ വീണ്ടും ഉണർത്തുന്ന കരുണയുള്ള കർത്താവേ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾക്കെല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ മുറിവുകളെയും വേദനകളെയും അകറ്റി അവിടുന്ന് സുഖനിദ്ര നൽകി ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അവിടുന്ന് ഏറ്റെടുത്ത് എല്ലാ കാര്യങ്ങളിലും കർത്താവേ ഞങ്ങളെ സഹായിക്കുകയും വഴി നടത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട ദൈവമായ കർത്താവേ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ കർത്താവിൻ്റെ സംരക്ഷണം ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകാൻ, കർത്താവിൻ്റെ കാരുണ്യം ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നതിനും നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുകയും സമാധാനപരമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവീകരോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.